ഫ്രണ്ട്സ്, വെൽക്കം ടു സുഷീസ് ഹെൽത്തി കിച്ചൺ. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റെസിപ്പി, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി നമ്മളുടെ മല്ലൂസിന്റെ എല്ലാം ഫേവറേറ്റ് കപ്പ ബിരിയാണിയാണ്. കപ്പ ബിരിയാണി നമ്മൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാണ് അല്ലേ? അപ്പം കപ്പയും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാണ്. അപ്പം ഞാൻ കപ്പ പുഴുക്ക് പോസ്റ്റ് ചെയ്തിരുന്നു, കാണാൻ മറക്കരുത്. എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള ഒരു റെസിപ്പി ആയിരുന്നു ആക്ച്വലി കപ്പ പുഴുക്കിട്ടിരുന്നത്. അപ്പോൾ ഒരുപാട് എല്ലാവരും വാച്ച് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി തോന്നുന്നു. അപ്പം നമ്മളുടെ അടുത്ത റെസിപ്പി കപ്പ ബിരിയാണി. മാക്സിമം എല്ലാവർക്കും അറിയാം, എങ്കിലും ഇന്നും കപ്പ ബിരിയാണി പ്രോപ്പറായിട്ട് ഉണ്ടാക്കാൻ അറിയാൻ വയ്യാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി സ്പെഷ്യലി കുക്കിംഗ് ഒക്കെ ലേൺ ചെയ്യുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി, ബിഗിനേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾക്കും ട്രൈ ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ഡെലീഷ്യസ് ആയിട്ടുള്ള നമ്മളുടെ കപ്പ ചിക്കൻ ബിരിയാണി. ഞാനിവിടെ കപ്പയും ബോട്ടി എന്നാണ് പറയുക സാധാരണ. അപ്പം ഞാൻ മീറ്റ് അല്ല യൂസ് ചെയ്യുന്നത്, ഞാൻ ബീഫ് ഉണ്ടാക്കാറില്ല. അപ്പം നമുക്ക് ചിക്കൻ കൊണ്ടും കപ്പ ബിരിയാണി വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാം. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ഇന്ന് കപ്പ ചിക്കൻ ബിരിയാണിയാണ്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഹേ ഫ്രണ്ട്സ്, ടുഡേ ഐ എം ഗോയിങ് ടു മേക്ക് കേരളാസ് ഓൺ ഫേവറേറ്റ് ആൻഡ് സ്പെഷ്യൽ tapioca chicken biryani. So let's try how to make. Thank you so much for watching. Keep sharing, keep subscribing. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, പ്ലീസ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമന്റ്സ് ബോക്സിൽ തരാവുന്നതാണ്. And please don't forget to press the bell icon to get the notifications. Thank you. Hi friends, അപ്പോൾ നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളുടെ മല്ലൂസിന്റെ എല്ലാം ഫേവറേറ്റ് കപ്പ ബിരിയാണിയാണ്. കപ്പ ബിരിയാണി, അതായത് കപ്പ ചിക്കൻ ബിരിയാണിയാണ്. നോർമലി കപ്പ ബിരിയാണി നമ്മളൊക്കെ ബീഫ് കൊണ്ടാണ് ഉണ്ടാക്കാറ് അല്ലെ? മട്ടൺ കൊണ്ട് നമുക്ക് നല്ലപോലെ കപ്പ ബിരിയാണി ഉണ്ടാക്കാം. ബീഫ് കൊണ്ടാണ് സാധാരണ മാക്സിമം എല്ലാവരും ഉണ്ടാക്കാറ്. പക്ഷെ ചിക്കൻ കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഡെലീഷ്യസ് ആയിട്ട് നമുക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ ബീഫ് കഴിക്കില്ല. അപ്പോ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കൊണ്ടാണ് നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോ നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചിക്കൻ മെറിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പൊ അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു 1/2 kg ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അറൌണ്ട് ഒരു 700 ഗ്രാം അല്ലെ 750 ഗ്രാം കപ്പയേ ഉള്ളൂ. അപ്പം ചിക്കൻ ഒരുപാട് എടുത്തിട്ടില്ല, ഇത്രയും ചിക്കൻ മതി. 1/2 ടീസ്പൂൺ ഗരം മസാല, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ കശ്മീരി ചില്ലി പൗഡർ. നമ്മൾ ഈ മസാലകളെല്ലാം രണ്ടാമത് ചിക്കൻ കറി വെക്കുന്ന സമയത്തും ആഡ് ചെയ്യുന്നതായിരിക്കും. 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 3-4 കറിവേപ്പില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത്. കറിവേപ്പില ഇടുന്നത് ഓപ്ഷണൽ ആണ്. മെറിനേറ്റ് ചെയ്യുമ്പോൾ ഞാനത് ആഡ് ചെയ്തത്. കറിവേപ്പിലയ്ക്ക് നല്ലൊരു സ്മെല്ലല്ലേ, അപ്പൊ കുറച്ചു നേരം അതിന്റെ കൂടെ ഇരിക്കുമ്പോൾ ആ സ്മെല്ലൊക്കെ ഒന്ന് പിടിക്കട്ടെ, അതുകൊണ്ടാണ്. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തു. പക്ഷെ വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര ഒരു മണമുണ്ട് അല്ലെ, ഒരു ടേസ്റ്റും ഉണ്ട്. അപ്പൊ നമ്മൾ കുക്ക് ചെയ്യുന്നത് വെളിച്ചെണ്ണയിലാണ്. വെളിച്ചെണ്ണയിൽ കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പോഴേ അതിന്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പകുതി നാരങ്ങ എടുത്തിട്ട് അതിന്റെ നീരൊഴിക്കുക. ഒരുപാട് വേണ്ട, ജസ്റ്റ് ഒരു 1/2 നാരങ്ങയുടെ നീര് മതി. നീ ഇതിലോട്ട് ഒരല്പം ഉപ്പിട്ട് കൊടുക്കുക. ശകലം ഉപ്പിട്ടാൽ മതി. മെറിനേറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ഇടണ്ട. ഒത്തിരി ഉപ്പിട്ട് വെച്ചാൽ അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഒരല്പം ഉപ്പിടുക, കാരണം നമ്മൾ പിന്നെ കുക്ക് ചെയ്യുമ്പോഴും ഉപ്പിടുന്നുണ്ട്. നമ്മുടെ മസാലയിൽ ഉപ്പിടും. ഇതൊന്ന് മിക്സ് ചെയ്യുക നല്ലതുപോലെ. ഇതിന് ഇപ്പം മുളക് പൊടി കാണാൻ കുറവാണ്, ഞാൻ ഒരു 1/2 ടീസ്പൂൺ കൂടെ ആഡ് ചെയ്യാണ്. നമ്മൾ ഒരു 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇപ്പം ആഡ് ചെയ്തത് കേട്ടോ. കശ്മീരി ചില്ലി പൗഡറാണ് ആഡ് ചെയ്തത്. അപ്പം കളറിന് വേണ്ടി എരിവ് അധികം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ചിക്കൻ മസാല ചേർക്കും. 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല കുക്ക് ചെയ്യുന്ന സമയത്ത് ചേർക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ കപ്പ റെഡിയാക്കാവുന്നതാണ്. അപ്പൊ ഞാനിത് ഒരു അരമണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെക്കുവാണ്. നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കണ്ടെന്നുണ്ടെങ്കിൽ പുറത്താണെങ്കിലും നമ്മൾക്കിത് വെക്കാവുന്നതാണ് മെറിനേറ്റ് ചെയ്യാനായിട്ട്. ഇത് ഞാൻ കപ്പ എടുത്തിട്ടുണ്ട്. കപ്പ ഒരു 700 ഗ്രാംസ് കപ്പ കാണും. 1/2 കിലോയിൽ കുറച്ച് കൂടുതലുണ്ട്. ഞാൻ അല്പം വലിയ പീസസുകളായിട്ടാണ് കപ്പ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. നമ്മൾ നോർമൽ കപ്പയുടെ പുഴുക്ക് ഉണ്ടാക്കാൻ എടുക്കുന്നതിന്റെ ഒരു ഡബിൾ പീസ് ആക്കി ഞാൻ ഇതിന്റെ പകുതിയായിട്ടുള്ള പീസുകളാണ് സാധാരണ നമ്മളുടെ നാടൻ കപ്പ പുഴുക്ക് ഉണ്ടാക്കാനായിട്ട്, കപ്പ വേവിച്ചത് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. ഇത് ഇച്ചിരി വലുതായിട്ടിട്ടു. അതായത് ഇത് വേവുകയും ചെയ്യണം, പക്ഷെ വെന്തങ്ങ് അളിഞ്ഞു പോകരുത്. അതിനു മുന്നേ നമ്മളിത് ഊറ്റിയെടുക്കണം. ആദ്യം ഞാനിതിപ്പം ഒന്ന് തിളച്ചു വരുമ്പോൾ ഇതിന്റെ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് രണ്ടാമത് കുറച്ചുകൂടെ തിളച്ച വെള്ളം ഒഴിച്ച് രണ്ടാമത്തെ പ്രാവശ്യം ഊറ്റിയെടുത്തിട്ട് നമ്മളിത് യൂസ് ചെയ്യുന്നുള്ളൂ. കാരണം ചിലപ്പോ ചില മട്ടോ കയ്പോ ഒക്കെ കാണാം. അപ്പൊ അതെല്ലാം പോയി കിട്ടും നമ്മൾ 2 ഊറ്റിക്കപ്പ യൂസ് ചെയ്യുകയാണെങ്കിൽ. കപ്പ പൊളിക്കാനും അരിയാനും ഒക്കെ എല്ലാവർക്കും അറിയായിരിക്കും, അത് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ കപ്പ കുറച്ച്
പുഴുക്കിനൊക്കെ എടുക്കുന്നതിന് ഒരല്പം കുഞ്ഞു വലിയ പീസസ് ആയിട്ട് ഇടുക. അപ്പൊ നമുക്കിതൊന്ന് ആദ്യം തിളപ്പിച്ചെടുക്കാം, എന്നിട്ട് രണ്ടാമത് തിളച്ചവെള്ളം ഒഴിച്ച് പിന്നെ ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം, വേവിച്ചെടുക്കാം. അപ്പൊ ഇവിടെ ഒന്ന് തിളച്ചിട്ടുണ്ട്, ഇപ്പൊ വെന്തിട്ടില്ല, ഇത് ഒന്ന് തിളച്ചു. അപ്പൊ ഞാനിതിപ്പോ ഒന്ന് ഊറ്റാൻ പോവാണ്. ഒരുപാട് വേവില്ലാത്ത കപ്പയാണ്. അപ്പൊ ഞാനിപ്പോ ഇതൊന്ന് ഊറ്റിയിട്ട് ഞാൻ ഇനിയും വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്കിത് പിന്നെ വേവിച്ചെടുക്കാം. ഇനി ഞാൻ ഈ വെള്ളം ഡ്രെയിൻ ചെയ്ത് കളഞ്ഞു. ഇതിലോട്ട് നമ്മൾ തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പം വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുവായിരുന്നു. ഈ ഒന്ന് ഊറ്റി കഴിഞ്ഞിട്ട് അതിലോട്ട് തണുത്ത വെള്ളം ഒഴിക്കരുത് കേട്ടോ. കാരണം അത് ഒന്ന് ഓൾറെഡി തിളച്ച് കുറച്ച് വേവായതല്ലേ. അപ്പം നമ്മൾ അതിലോട്ട് തണുത്ത വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കപ്പ കല്ലിച്ചു പോകും, പിന്നെ വേവില്ല. അപ്പൊ ഇതിപ്പം ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തു കഴിയുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും കപ്പ. ഒരിക്കലും തണുത്ത വെള്ളം ഒഴിക്കരുത്. ഒരു ഇച്ചിരി വെള്ളം വേറെ മാറ്റി വെച്ചാൽ മതി തിളപ്പിക്കാനായിട്ട്. ഒരല്പം മഞ്ഞൾ ആഡ് ചെയ്തിട്ട് വെക്കാം. വേണമെങ്കിൽ ഇത് വെന്ത് കഴിഞ്ഞിട്ട് അല്പം മഞ്ഞളിട്ട് പൊഴിച്ചാലും മതിയെങ്കിലും കപ്പയ്ക്ക് ഒരു കളർ കിട്ടുമല്ലോ. അപ്പൊ ഞാനൊരല്പം മഞ്ഞൾ ആഡ് ചെയ്തിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പം കപ്പ വെന്ത് കഴിയുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് മഞ്ഞൾ ആഡ് ചെയ്യണ്ട. ഇതിൽ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യണം. അതൊന്നും തിളച്ച് വേകാറാകുമ്പോൾ നമുക്ക് ഉപ്പ് ആഡ് ചെയ്താൽ മതി, ഇപ്പം ആഡ് ചെയ്യണ്ട. നമുക്ക് ഈ കപ്പയിലോട്ട് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇതൊരു ശകലം കൂടെ വേവിച്ചാൽ മതി. ഇനി നമ്മളിനി കപ്പയിൽ ഒരുപാട് ഉപ്പ് ആഡ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ചിക്കനിലൊക്കെ ഉപ്പ് ആഡ് ചെയ്യും, മസാലയിലൊക്കെ ഉപ്പ് ആഡ് ചെയ്യും. അത് ഒരുവിധം വേവണം, അളിയരുത്. അപ്പൊ അതിന് ഒരു അല്പം കൂടെ വേവാനുണ്ട്. കപ്പ ഇവിടെ നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ വെന്ത് അളിഞ്ഞിട്ടില്ല. ഒരു സ്പൂൺ എടുത്തൊന്ന് ഉടച്ചു നോക്കിയാൽ മതി കേട്ടോ. കപ്പ ശരിക്കും വെന്തിട്ടുണ്ട്, പക്ഷെ അളിഞ്ഞിട്ടില്ല. നമ്മുടെ 2 പീസായി ശരിക്കും അത് നല്ലപോലെ സോഫ്റ്റ് ആയിട്ട് വെന്തു. അപ്പൊ ഇത് നമുക്ക് ഇപ്പൊ തന്നെ ഊറ്റണം. ഇനി ഇത് അളിഞ്ഞു പോകരുത് കേട്ടോ. ഇത് വാട്ടർ ഡ്രെയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ചിക്കൻ ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു 3 സവാള, മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തു. ചുമന്നുള്ളിയൊക്കെ കട്ട് ചെയ്യുന്നത് പോലെയാണ് കട്ട് ചെയ്തത്. കാരണം ഷാലറ്റ്സ് അല്ല ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ചുമന്നുള്ളി യൂസ് ചെയ്യുവാണെങ്കിൽ, അതായത് ഷാലറ്റ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും ഈ ചിക്കൻ കറിക്കും ഈ ബിരിയാണിക്കും. അപ്പോൾ ഞാനിവിടെ ചുമന്നുള്ളി ഇല്ലാത്തത് കൊണ്ട്, ചുമന്നുള്ളി നമ്മൾ ദുബായിലൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും വാങ്ങി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് ഒന്ന് കോസ്റ്റ്ലി ആണ് ഇവിടെയൊക്കെ. അപ്പോൾ ഞാൻ സവാളയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ചുമന്നുള്ളി യൂസ് ചെയ്യാം. ഒരു 3 ഓണിയന് മീഡിയം സൈസ് സ്ലൈസ്ഡ് ചെയ്തത്. പിന്നെ നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട നമുക്ക് ഈ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു ഗ്രീൻ ചില്ലി, പച്ചമുളക് നമ്മൾക്ക് കൂടുതൽ യൂസ് ചെയ്യാം. ഇത് ഭയങ്കര എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഞാൻ ഒന്നേ യൂസ് ചെയ്യുന്നുള്ളൂ. നമ്മൾ ഓൾറെഡി റെഡ് ചില്ലിയും ബ്ലാക്ക് പെപ്പറും ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരല്പം വെളുത്തുള്ളി, ഇഞ്ചി. വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതായിട്ട് കൊത്തി എരിയുക, ചതച്ച് ഇടരുത് ചിക്കൻ കറിയിൽ. ഇങ്ങനെ ഇടുന്നതാണ് കൂടുതലും നാടൻ ചിക്കൻ കറിയുടെ ടേസ്റ്റ് എപ്പോഴും തരിക. ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ നമ്മളിതിൽ ടൊമാറ്റോ യൂസ് ചെയ്യണില്ല, സാധാരണ ചിക്കൻ കറിയിൽ യൂസ് ചെയ്യുന്നത് പോലെ. ഇവിടെ നമ്മൾക്ക് ഒരുപാട് ഗ്രേവി വേണ്ട. നമുക്കിവിടെ തിക്ക് കുഴമ്പ് പരുവത്തിലിരിക്കുന്ന ചിക്കൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. കാരണം അതിലാണ് നമ്മൾ ഈ മിക്സ് ചെയ്യുന്നത് കപ്പ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് ഒരു 2 അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നമ്മളുടെ വെജിറ്റബിൾ ഓയിൽ യൂസ് ചെയ്യാം. ഞാൻ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ അധികം കഴിക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ ആണെങ്കിലും എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഓക്കെ, എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഒരു അല്പം കടുകിട്ട് കൊടുക്കുകയാണ്. വേറെ ഒന്നും ഇട്ട് കൊടുക്കണില്ല. ഒരല്പം കടുകിട്ട് കൊടുക്കുകയാണ്. ഈ കടുകിട്ട് കൊടുക്കുന്നതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. ഈ ചിക്കൻ കറി നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടാണ് ബിരിയാണിക്ക് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ ഒരു കുറച്ചൊരല്പം കറിവേപ്പില ഒന്ന് ആഡ് ചെയ്യാണ്. ആദ്യം ഫുൾ ആഡ് ചെയ്ത് കൊടുക്കണില്ല. നമ്മളുടെ സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതങ്ങിട്ട് കൊടുക്കാം. മിക്സ് ചെയ്യുക. ഫ്ലെയിം ഒരു മീഡിയം വെക്കുക. ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒരല്പം ഉപ്പ്, ഒരുപാട് കൂടിപ്പോകരുത് കേട്ടോ. നമ്മളിനി ചിക്കന് ഉപ്പിടുന്നതാണ്. അപ്പൊ ഇതിൽ ഒരുപാട് ഉപ്പായി പോകരുത്. കപ്പയ്ക്ക് ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. ചിക്കൻ മെരിനേറ്റ് ചെയ്യാൻ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഉപ്പ് ചേർക്കുമ്പോൾ ഓരോ പ്രാവശ്യവും നമ്മൾ വളരെ കെയർഫുൾ ആയിട്ട് ചേർക്കണം, നോക്കിയിട്ടേ ചേർക്കണം കേട്ടോ. ഇത് ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പൊ ഇത് ഒന്ന് അടച്ചു വെക്കുക. ഒരു 3 to 4 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിലാണ്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളുടെ സവാള ഇവിടെ നല്ലതുപോലെ വഴണ്ടിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾ ചേർത്ത് കൊടുക്കുകയാണ് ഞാൻ. 1/4 ടീസ്പൂൺ, ഒരുപാട് ആവശ്യമില്ല. 1/2 ടീസ്പൂൺ കശ്മീരി ചില്ലി പൗഡർ അഗൈൻ ചേർത്ത് കൊടുക്കുകയാണ്. കാരണം ഒരുപാട് എരിവ് ഞാൻ ചേർക്കണില്ല. നമ്മൾ ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്, അപ്പം അതിൽ നല്ല എരിവ് കാണും. 1 ടേബിൾ സ്പൂണ്, വലിയ സ്പൂണിന്, അതായത് 2 ടീസ്പൂണ്, 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തു. ചിക്കൻ മസാല 1 സ്പൂൺ ചേർത്താൽ മതി കേട്ടോ. നമ്മൾ ഇതിൽ ഒരുപാട് മല്ലിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആഡ് ചെയ്യത്തില്ല ഈ ചിക്കൻ കറിക്ക്. സാധാരണ ചിക്കൻ കറി പോലെ ഇവിടെ ഞാൻ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി നിറച്ചെടുത്തില്ല കേട്ടോ. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ കൂടുതൽ മല്ലിപ്പൊടി ആഡ് ചെയ്യരുത് ഈ ചിക്കൻ കറിക്ക്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം 1 കിലോ ചിക്കൻ ഉണ്ടെങ്കിൽ പോലും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്താൽ മതി. മല്ലിപ്പൊടി എടുത്ത് മുന്നിട്ട് നിൽക്കരുത് മല്ലിയുടെ മണം ഈ ചിക്കൻ കറിയിൽ. കാരണം നമ്മൾ ബിരിയാണി ഉണ്ടാക്കാനായിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഇതിനകത്ത് പച്ചമണം എല്ലാം മാറി മസാല വഴണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. ഈ ഇതിലോട്ട് നമ്മൾ ഈ മെറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കന് ആഡ് ചെയ്യാം. നമ്മൾ ഈ ചിക്കൻ കറിയിൽ ടൊമാറ്റോ ആഡ് ചെയ്യില്ല, സാധാരണ ചിക്കൻ കറി വെക്കുന്നത് പോലെ കേട്ടോ. ഒരൽപ്പം ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഒരുപാടായി പോകരുത്, കാരണം നമ്മൾ സവാളയിൽ ഉപ്പിട്ടിട്ടുണ്ട്, ചിക്കൻ മെറിനേറ്റ് ചെയ്തപ്പോഴും ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നേരം ഒന്ന് അടച്ചു വെക്കണം. വളരെ ലോ ഫ്ലെയിമിൽ ഇത് നമ്മൾ ഒരല്പം നേരം ഒന്ന് അടച്ചു വെക്കണം. അതായത് ഒരു 4 to 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ചു വെക്കുക. നമ്മുടെ ചിക്കൻ ഇവിടെ ഞാനൊരു 4-5 മിനിറ്റ് അടച്ചു വെച്ചു. ഒരു 5 മിനിറ്റ് ആയി കാണും. ഇതിൽ നിന്ന് ഒരുപാട് വെള്ളമൊന്നും ഇറങ്ങിയിട്ടില്ല, എങ്കിലും ഒരല്പം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഒത്തിരി വെള്ളം ഇറങ്ങിയിട്ടില്ല, കാരണം ചിക്കനിൽ ഒത്തിരി വെള്ളം ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ ചൂടാക്കിയ വെള്ളമാണ് ആഡ് ചെയ്യുന്നത്. ഒരല്പം, ഒരു 1/2 കപ്പ് വെള്ളം ഒന്ന് ആഡ് ചെയ്യാണ്. കാരണം ഒരുപാട് വെള്ളം നമുക്ക് വേണ്ട. അത് നമുക്ക് ഇതൊന്ന് ഇനി കുക്ക് ചെയ്തെടുക്കണം. 10 മിനിറ്റ് കൊണ്ട് ചിക്കൻ റെഡിയാവും. നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇനി ചെക്ക് ചെയ്യാം. ചിക്കൻ വെന്ത് കഴിഞ്ഞിട്ട് മാത്രം കപ്പ ആഡ് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ ഓൾറെഡി ഒരു 5 മിനിറ്റ് ഇപ്പൊ കുക്ക് ചെയ്തു വഴറ്റി. അപ്പം ഇനി ഒരു 10 മിനിറ്റ് കൂടെ, ഒരു 15 മിനിറ്റ് ഒക്കെ മതി. ചിക്കൻ പെട്ടെന്ന് വരെ കിട്ടുന്ന ചിക്കനല്ലേ. അപ്പൊ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് 10 to 12 മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക, ലോ ടു മീഡിയം ഫ്ലെയിമിൽ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചിക്കൻ ഇവിടെ കറക്റ്റ് വെന്തിട്ടുണ്ട്. നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കപ്പ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് പോലെ അല്പം ചാറേ ഉള്ളൂ, ഇതിൽ ശകല ഗ്രേവിയേ ഉള്ളൂ, ഡ്രൈ ആണ്, ഒട്ടും ഗ്രേവി ഇല്ല. കറക്റ്റ് 10 മിനിറ്റ് കൂടെയാണ് ഇവിടെ കുക്ക് ചെയ്തത്. ഇപ്പൊ ചിക്കൻ നല്ലതുപോലെ ആയിട്ടുണ്ട്. നമുക്ക് ഈ കപ്പ അതിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് കപ്പ ഇട്ടിട്ട് ഒന്ന് ഇളക്കണം, ഒന്ന് മിക്സ് ചെയ്യുക പതുക്കെ. ചിക്കൻ ഞാൻ ടേസ്റ്റ് ചെയ്തു, എരിവ് ഉപ്പ് ഒക്കെ കറക്റ്റ് ആണ്. ഇത് നമ്മളിനി കപ്പ നമ്മളുടെ ഒരുപാട് വെന്തിട്ടില്ല. അപ്പം എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കപ്പ ശരിക്കും ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ വേവാതെ കിടക്കരുത് കപ്പ. കപ്പ ഒന്ന് വേവുകയും വേണം. അപ്പൊ നമുക്കതൊന്ന് ഉടച്ചു കൊടുക്കാം ശരിക്കും. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളുടെ കപ്പ ഞാൻ ഉടച്ചു കൊടുത്തു കംപ്ലീറ്റ്ലി എന്ന്. ഈ ഉടച്ചു കൊടുക്കുന്നതിന്റെ കൂടെ കപ്പയുടെ കൂടെ ഈ ചിക്കനും ഉടഞ്ഞു പോയത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്തായാലും നമുക്കങ്ങനെ ഒരു മിക്സ് ആക്കിയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ ചിലർക്കൊക്കെ കപ്പയങ്ങ് ഒരുപാട് മാഷായി തോന്നുന്നതാണ് ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ കപ്പ കുറച്ചുകൂടെ വേവിച്ചാൽ മതി കേട്ടോ. ഒരല്പം കറിവേപ്പില ഒന്ന് മുറിച്ച് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, ഒരല്പം. അതൊരു മണത്തിന് വേണ്ടിയാണേ. 1 സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് നമുക്ക് തൂവി കൊടുക്കാം. 1 ടേബിൾ സ്പൂണ്. നിർബന്ധമില്ല, ഇത് ജസ്റ്റ് ഒരു ഓപ്ഷണലാണ്. ഞാൻ ഒഴിച്ചു കൊടുത്തേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഓൾറെഡി വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയത്. അപ്പൊ ഇത് രണ്ടാമത് വെളിച്ചെണ്ണ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ഒരു ഭയങ്കര ടേസ്റ്റ് കിട്ടും. അത് ലാസ്റ്റിൽ ഒരു അല്പം കരിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ഒന്ന് തൂക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പൊ നമ്മളുടെ അടിപൊളി നമ്മളുടെ കപ്പ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഈ വെളിച്ചെണ്ണയുടെയും ഈ കറിവേപ്പിലിന്റെ ഒക്കെ മണം ലാസ്റ്റിൽ ഇപ്പൊ ആഡ് ചെയ്തൊന്ന് ഇറങ്ങാനായിട്ട് 1 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. നമുക്ക് ഗ്യാസ് ഓൾറെഡി ഓഫ് ചെയ്തു ഞാനിവിടെ.
ഈ ഒരു പരുവം മതിയെന്നുണ്ടെങ്കിൽ ലൈക്ക് ഇങ്ങനെ, അത് ഒരുപാട് മാഷ് ആക്കണമെന്നുണ്ടെങ്കിൽ ആക്കാം. ഓ, ഞാൻ ടേസ്റ്റ് നോക്കിയോ, ഒന്നും പറയാനില്ല. ഭയങ്കര ടേസ്റ്റിയാണ് കപ്പ ബിരിയാണി. അപ്പൊ ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് ചൂടോടെ സെർവ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, നമ്മളുടെ ഇന്നത്തെ ഈസി ഡെലീഷ്യസ് ടേസ്റ്റി കപ്പ ചിക്കൻ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് എരിവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. സ്പൈസസ് ഞാൻ എന്റെ ഒരു ഇതിനനുസരിച്ചാണ് ആഡ് ചെയ്തത്. ഇപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ഡെലീഷ്യസ് ആണ്. Hope everyone likes today's easy and delicious Kerala's own typical kappa and chicken biryani, tapioca chicken biryani. Thank you so much for watching. Keep sharing, keep subscribing. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പ്ലീസ് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആ ബെൽ ഐക്കൺ കൂടി അമർത്തിയാൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈറ്റ് ഹെൽത്തി, സ്റ്റേ ഹെൽത്തി. താങ്ക് യു.